ഈ കരിങ്കണ്ണൻ ദാസൻ കരിങ്കണ്ണൻദാസെന്ന് കേട്ടിട്ടുണ്ടോ? അവന്റെ കരിങ്കണ്ണ് കൊണ്ട് നോക്കി പറഞ്ഞാല് ഒരു ടീച്ചർ ഈ സ്കൂളിലേക്ക് വരില്ല, ഈ സ്കൂൾ തന്നെ അടച്ചുപൂട്ടേണ്ടി വരും. രാവിലെ വല്ല പണിക്ക് പോയിക്കൂടാ, കൊച്ചു പിള്ളേര് കളിക്കുന്ന കളിയായിട്ട് നടക്കുന്നു. എനിക്ക് ഫുട്ബോളാ ഇഷ്ടം. എന്തോ ഫുട്ബോൾ? ഫുട്ബോളാണ് കമത്തി വെച്ചേക്കുന്നത്. നാട്ടുകാരി എന്താ പറയുന്നറിയോ? ആ ചെറുക്കനെ കൊലക്ക് കൊടുത്തത് ഇവനാണ്. ഓ, ആ സുഗുണന്റെ വീട്ടിലെ പട്ടി അതിന്റെ ഒടുക്കത്തെ കൊരയാ. പല സിനിമകളിലും കരിങ്കണ്ണൻ ഏകദേശം വന്നു പോയിട്ടുണ്ട്. പക്ഷേ മെയിൻ സ്ട്രീമിൽ മുഖ്യധാര കഥാപാത്രമായിട്ട് ഒരു കരിങ്കണ്ണൻ കഥ വന്നിട്ടില്ല. എനിക്ക് തോന്നി ആ ഒരു ബോഡി ലാംഗ്വേജ് കുട്ടിയെ ചെയ്യുമ്പോൾ അതിനുണ്ടാകുന്ന ഒരു ഫ്രഷ്നെസ്, അതായത് ഏതൊരു ഒരു എന്താ പറയുക മാസ് ഹീറോ ചെയ്യുന്നതായാലും
എത്താത്ത രീതിയിലുള്ള ബോഡി ലേണിംഗ് പുള്ളിയെ കാണുമ്പോഴോ പുള്ളിയെ കാണുമ്പോൾ കഥ പറയുന്ന കഥ പുള്ളു പറയാൻ പുള്ളി സമ്മതിച്ചില്ല, കഥ പറയണം സിസ്റ്റം ഞാൻ ഓക്കെ ആണ് ഇഷ്ടമായി. എന്നെ നായകനാക്കി ഒരു സിനിമ എടുക്കാമെന്ന് ധൈര്യം കാണിച്ച ഇതിന്റെ പ്രൊഡ്യൂസർ പ്രദീപേക്ക് ഞാൻ നന്ദി പറയുകയാണ്. കാരണം എന്നെ പോലത്തെ ഒരു ഹ്യൂമർ ചെയ്യുന്ന ഒരാളെ കൊണ്ട് ഇത്രയും വലിയൊരു ക്യാരക്ടർ ചെയ്യിക്കാൻ അത് അതിന് പൈസ മുടക്കാൻ തീരുമാനിച്ചത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെയും കുടുംബത്തിൻ്റെയും പ്രാർത്ഥന എപ്പോഴും പ്രദീപേക്കിൻ്റെ കൂടെ ഉണ്ടാവും. പ്രദീപേട്ടൻ്റെ നല്ല മനസ്സുപോലെ തന്നെ പടം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങളെൻ്റെ റിവ്യൂ കണ്ടു, വളരെ ഭംഗിയായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പിന്നെ ഈ കരിങ്കണ്ണൻ എന്ന് പറഞ്ഞ ഒരുമാതിരിപ്പെട്ട നെഗറ്റീവ് ക്യാരക്ടറുകളൊക്കെ എല്ലാം എൻ്റെ നേരെ വരുള്ളൂ. അത് ഈ പാഷാണ ഷാജി എന്നുള്ള പേര് തന്നെ വന്നു വീണത് അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കരിങ്കണ്ണൻ എന്നുള്ള സിനിമ ഇവർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം കഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് കുറേ സിനിമകളെ കുറിച്ച് നേരത്തെ എൻ്റെ അടുത്ത് നായകനാകാനൊക്കെ പറഞ്ഞ് പല ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ ചായയും മേടിച്ച് ചിലവ് ചെയ്ത് വിടുകയുള്ളൂ. കാരണം ഞാൻ നായകനെ എൻ്റെ എവിടം വരെ ചെല്ലുന്ന എനിക്ക് പക്ഷേ ഇതുപോലത്തെ ഒരു ക്യാരക്ടറാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ എന്നെ ബാക്കി എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഒത്തിരി ഇത് എൻ്റെ ഒരു ഫസ്റ്റ് സിനിമയായിട്ട് എനിക്ക് തോന്നിയില്ല ഫസ്റ്റ് നായകനം നായകനെന്നല്ല കേന്ദ്ര കഥാപാത്രം. നായകൻ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ഡാൻസ് ഉണ്ടാവും, ഒന്നാല് ഫൈറ്റ് ഉണ്ടാവും, ഇത് അതൊന്നുമില്ല. നമ്മളെല്ലാവരും കാണണം, പ്രോത്സാഹിപ്പിക്കണം. ഇത്ര നാൾ ടി വിയിലെ പ്രോഗ്രാം കണ്ടും മറ്റു സിനിമകളിൽ കണ്ടും എന്നെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും ഈ കരിങ്കണ്ണനെയും വൻ വിജയമാക്കി തീർക്കണം എന്ന് നിങ്ങളോട് താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും അല്ല, അങ്ങനെ ദൈവത്തോട് ചോദിക്കുമ്പോ ദൈവം ഓരോ നിയോഗം വെച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ എന്റെ നിയോഗം ഈ നാട്ടിലുള്ള സിനിമയിലെല്ലാം നെഗറ്റീവ് ആയിട്ട് സംഭവം ചെയ്യാനായിരിക്കുള്ളൂ. എല്ലാവർക്കും കാണുമ്പോ അതെ ആ ഒരു കഥാപാത്രത്തിൽ വരുന്നു. ഇപ്പൊ ദുരന്തം പറഞ്ഞാൽ ചേട്ടൻ സംസാരിക്കാൻ എല്ലാവർക്കും ഒരു അത് ഇത് കരിങ്കണ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കരിങ്കണ്ണനാണെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ നല്ലൊരു മനസ്സുണ്ട്, നല്ല മനസ്സിനുടമയാണ്. ഇത് സത്യമാണോന്നും നമുക്കറിയില്ല, അതോ അന്ധവിശ്വാസമാണോന്നും നമുക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർ വിഷമിക്കരുത്. അവർ ഈ സിനിമ നമുക്ക് സന്തോഷിക്കണം. അവർക്കും കൂടി ഇഷ്ടപ്പെടാവുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ സിനിമ മേക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ ഒരാൾ. അങ്ങനെയുള്ള ഒരു ഫാമിലി അങ്ങനെ ഉണ്ടെങ്കിൽ, അഥവാ അങ്ങനെ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ, ആ ഫാമിലിയുടെ അവസ്ഥയാണ് നമ്മൾ ഈ സിനിമയിലൂടെ കാണിച്ചേക്കുന്നത്. അത് ത്രൂഔട്ട് ഹ്യൂമറാണ്. തുടക്കം മുതൽ അവസാനം വരെ തമാശകൾ കൊണ്ട് നിറച്ചൊരു സിനിമയാണ്. ഇതിൽ ഞാൻ തമാശയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ സിറ്റുവേഷനുകളിലുള്ള തമാശകളാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. ചെറിയ ചെറിയ വേഷങ്ങളാണ് ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത്. ആശുപത്രിയിലെ മരിയ ജോസഫ്, കണ്ട കോൺസ്റ്റബിൾ, അതിനുശേഷം ടേക്ക് ഓവർ, ഉദാഹരണം സുജാത, ആമി, അതിനുശേഷം ചെയ്യുന്ന ഒരു മെയിൻ റോൾ ക്യാരക്ടറില് ഇത്രയും പെർഫോമൻസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമുക്ക് പാഷാണ ചാഴ്ചയൊക്കെ സിനിമയിൽ കാണാൻ പറ്റില്ല, വേറൊരു വ്യക്തിയെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു എന്താ പറയാ, ഒരു ഇമോഷണൽ സീൻസ്, രണ്ട് മൂന്ന് ഇമോഷണൽ സീൻസിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. സാഴ്ചയുടെ വളരെ ഇമോഷണൽ ആയിട്ട് വളരെ നാച്ചുറലായിട്ട് അഭിനയിച്ചപ്പോൾ എനിക്കൊരു വലിയൊരു പ്രചോദനമായിരുന്നു. ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ എനിക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നവംബർ 30 ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. രണ്ട് മൂന്ന് പുതുമുഖ താരങ്ങളും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു പ്രോത്സാഹനമായിരിക്കും നിങ്ങളുടെ നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ട സിനിമ കണ്ട് വിജയിപ്പിച്ചാൽ ഞങ്ങൾക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. താങ്ക് യു. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് ദൈവത്തിനോട് നന്ദി പറയുന്നു, ഞങ്ങളുടെ പ്രദീപേട്ടനോട് നന്ദി പറയുന്നു, സാഹിത്യനോട് നന്ദി പറയുന്നു. നന്ദി പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ കഥാപാത്രം, കഥാപാത്രം പറയാനാണെങ്കിൽ സാഹിത്യത്തിൻ്റെ പേര് പാഷാണ ഷാജിയുടെ കരിങ്കണ്ണൻ ദാസിലേക്ക് മാറുമ്പോൾ മിക്കവാറും എൻ്റെ പേരും മാറാൻ സാധ്യതയുണ്ട്. എനിക്കിതിനകത്ത് കിട്ടിയിരിക്കുന്ന കഥാപാത്രത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ കളിക്കുടുക്ക എന്നാണ് പേര്. ആ കളിക്കുടുക്ക ഇതൊരു ഗ്രാമമാണല്ലോ,
അങ്ങനെ ഒരു ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ ക്യാരക്ടറാണ്. പക്ഷേ ഇവര് ഒരുപാട് നന്മയുള്ള ഒരു സ്ത്രീയാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് കോമഡിയൊക്കെ ആണെങ്കിലും സെക്കൻഡ് ഹാഫ് ആകുമ്പോഴത്തേക്ക് കുറെ സെന്റിമെന്റ്സും കാര്യങ്ങളും. ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടില്ല. ഒരുപാടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഒരു പത്തോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം കോമഡിയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു കഥാപാത്രം അത് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് ആദ്യം പറഞ്ഞ സാഹചര്യമാണ്. അത് സാഹചര്യം അങ്ങനൊരു തിരിച്ചറിവ് ഉണ്ടാകുമെന്ന് ഞാൻ സന്തോഷിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം അങ്ങനൊരു കഥാപാത്രം എനിക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് കഴിയുന്നപ്പോൾ നന്നായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ സിനിമ കാണുക, സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ പറയുക അത് ചെയ്തിട്ടുണ്ടോ, അത് നന്നായിട്ടുണ്ടോ എന്ന്. ഈ ഫുൾ ക്രൂ എന്ന് പറഞ്ഞാൽ ഇതൊരു കൊച്ചു സിനിമ എന്ന് ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല. ഇത് ഞങ്ങളുടെ മനസ്സിലൊരു വലിയ സിനിമയാണ്. ഞങ്ങളെല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വലിയ സിനിമയാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും ഉണ്ടാവണം. നിങ്ങൾ ആദ്യ ആഴ്ചകൾക്കുള്ളിൽ തന്നെ സിനിമ കണ്ട് ഞങ്ങളെ വിജയി ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. എല്ലാവർക്കും നന്ദി.